Hi all, welcome to BTech Made Easy. In the EC bar AE logic circuit design module 6 state minimization part 3 discuss KTU previous year question May 2019 module 6 in the essay question 10 marks question and the full solution this video question reduce the following state table using implication chart method. Okay, but reduce yana chodichirikkunnathu that is state table vannittund appo adinna state table reduce yana chodichirikkunnathu using implication chart method. Okay, appo ithinathu present state next state output combined aakka thannirikkunnathu namukku adine anengil onnu split cheythu varaikkam parichu kaiyana korchu eluppam aayirikkum adu understand cheyan vendittu appo avade njan ippo cheynathu present state next state il x 0 in the case, x 1 in the case, the output is a dana, output 0 in the case, output 1 in the case. You can split it. Okay. States states S0, S1, S2, S3, S4, S5. States S0, x 0 in the case. In the state S4 on the output 0 and then split it. In S0 X1 in the case S3 on the output 1 on then split it. At the S1 variable take X1 state X0 in the case in the value state S5 on the output 0 on in X1 in the case, S3 and output 0. In S2, X0 in the case, X2, X0 in the case, S4 on state and output 0. In S2, X1 in the case, S1 on state and output 1. In next, X3, X is equal to 0 in the case, input in the case, and the state S5 is the output. Output 0. Add to the X1 in the case S1 S3 corresponding S1 on the output. Output 0. In S4 X0 in the case S2 on and the corresponding output 0 on. In S4 X1 in the case S5 on and the corresponding output 1 on. Next X5 X0 in the case state S1 and output 0 X5 X1 in the case S2 state and output 0 okay we will form a state table form chain. Okay using the method implication chart method nammal part 2 le explain cheyatha method aanu appo part 2 il anengil oru state diagram thirumbum state table form cheythu implication chart cheyna method nammal discuss cheyittundu ini next indhi namukku direct implication chart varikkam ee same figure ennaanu njan ivide redraw cheyidirunnu. Okay idu vechittu namukku implication chart form cheyyam implication chart implication chart form cheyumbum nammal cheyyunnennu vechukkunna idile vertical at edumbum ee first state variable nammal kalayum s1 dotte edum alle s1 s2 s3 s4 s5 adhe pole ee horizontal at edumbum last state variable nammal kalayum that is s0 s1 s2 s3 S4 वरे एड़कत्तोलों. नट अधु वेच्चिट्टाइके नम्मिल implication chart होम चेयुन्नतु एंदु कोंडाण आयत्तु कलयुन्नतु अवसानत्तु कलयुन्न reasons ओक्के नम्मिल part 2 ल detail आयिट्ट explain चेय्तिट्टुंड part 2 ओन्नु वाच्च चेय्यां. इनि इदिन नम्मिल implication chart होम चेयुम implication chart होम चेयुन्नतु ई ओरु formula आणु next वरुन्नतु next and last one. The implication chart is
ഇനി നമ്മൾ എന്ത് ചെയ്യും, ഔട്ട്പുട്ട് ആണ് നോക്കുന്നത്. ഔട്ട്പുട്ട് മേളിൽ നിന്ന് നോക്കി വരും. ഓക്കെ, അപ്പോൾ അതിനകത്ത് സെയിം വരുന്നത് നമ്മൾ എൻ്റർ ചെയ്യത്തില്ല, ഡിഫറൻറ്റ് വരുന്നത് നമ്മൾ ക്രോസ് ചെയ്യും. സെയിം വരുന്നത് ഔട്ട്പുട്ട് സെയിം വരുന്നത് നമ്മൾ ഒന്നും ചെയ്യത്തില്ല, ബ്ലാങ്ക് ആക്കി ഇട്ടിരിക്കും. ഡിഫറൻറ്റ് വരുന്നത് ക്രോസ് ചെയ്യും. ആദ്യമേ എസ് സീറോ എസ് വൺ നോക്കുക. എസ് സീറോ എസ് വൺ ഔട്ട്പുട്ട് ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ എസ് സീറോയും എസ് വണ്ണും കൂടെ വരുന്ന ബോക്സ് ഇതാണ്, അത് നമ്മൾ ക്രോസ് ചെയ്യും. ഇനി അടുത്ത് എന്ത് നോക്കും, എസ് സീറോയും എസ് ടു കൂടെ നോക്കും, സെയിം ആണ്. എസ് സീറോയും എസ് ത്രീയും കൂടെ നോക്കും, ഡിഫറൻ്റ് ആണ്. എസ് സീറോയും എസ് ത്രീയും ഔട്ട്പുട്ട് ഡിഫറൻ്റ് ആണ്. ഇപ്പം എസ് സീറോയും എസ് ത്രീയും വരുന്ന കോളം ബോക്സ് ഇതാണ്, അത് ഡിഫറൻ്റ് ആയിട്ട് ക്രോസ് ഇട്ട്. ഇനി എസ് സീറോയും എസ് ഫോറും കൂടെ നോക്കുമ്പോൾ സെയിം ആണ്. എസ് സീറോയും എസ് ഫൈവും കൂടെ നോക്കുമ്പോഴത്തേക്ക് ഇത് ഇവിടെ സീറോ വൺ ആണ്, ഇവിടെ സീറോ സീറോ ആണ്. ഇപ്പോൾ എസ് സീറോ എസ് ഫൈവ് ഡിഫറൻ്റ് ആണ്, നമ്മളിവിടെ ക്രോസ് ഇടും. ഇനി അടുത്തത്, ഇപ്പോൾ എസ് സീറോൻ്റെ എല്ലാ കോമ്പിനേഷനും കഴിഞ്ഞു. ഇനി അടുത്ത് എസ് വൺ നോക്കും. എസ് വണ്ണും എസ് ടു കൂടെ നോക്കാൻ നേരത്ത് അത് ഔട്ട്പുട്ട് ഡിഫറൻ്റ് ആണ്. നമ്മൾ ആദ്യമേ ഔട്ട്പുട്ട് ആണ് നോക്കുന്നത്, പിന്നെ നമ്മൾ നെക്സ്റ്റ് സ്റ്റേറ്റിലോട്ട് നോക്കത്തുള്ളൂ. അപ്പോൾ എസ് വണ്ണും എസ് ടു കൂടെ നോക്കാൻ നേരത്ത് ഔട്ട്പുട്ട് ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ എസ് വണ്ണും എസ് ടുവും വരുന്ന കോളം ക്രോസ് ചെയ്യും. എസ് വണ്ണും എസ് ടുവും വരുന്ന കോളം ബോക്സ് ക്രോസ് ചെയ്യും. ഇനി എസ് വണ്ണും എസ് ത്രീയും കൂടെ നോക്കാൻ നേരത്ത് സെയിം ആണ്. എസ് വണ്ണും എസ് ഫോറും കൂടെ നോക്കാൻ നേരത്ത് ഡിഫറൻ്റ് ആണ്. എസ് വണ്ണ് സീറോ സീറോ ആണ്, എസ് ഫോറ് സീറോ വൺ ആണ്. ഇപ്പോൾ എസ് വണ്ണും എസ് ഫോറും വരുന്നത് ഡിഫറൻ്റ് ആണ്, സോ ക്രോസ് ഇട്ട്. ഇനി എസ് വണ്ണും എസ് ഫൈവ് എന്താണ്, സെയിം ആണ്. അപ്പോൾ നമ്മൾ എസ് വണ്ണിൻ്റെ കഴിഞ്ഞ്. ഇനി എസ് ടു എസ് ത്രീ നോക്കും. എസ് ടു എസ് ത്രീ നോക്കുമ്പോഴത്തേക്ക് ഡിഫറൻ്റ് ആണ്. എസ് ടുവും എസ് ത്രീയും ഡിഫറൻ്റ് ആണ്, ക്രോസ് ഇട്ട്. ഇനി എസ് ടുവും എസ് ഫോറും സെയിം ആണ്. എസ് ടുവും എസ് ഫൈവും കൂടെ നോക്കുമ്പോഴോ ഡിഫറൻ്റ് ആണ്. എസ് ടുവും എസ് ഫൈവും ഡിഫറൻ്റ് ആണ്, ഈ ബോക്സും ക്രോസ് ചെയ്ത്. ഇപ്പോൾ എസ് ടുവിൻ്റെ കോമ്പിനേഷൻസ് കഴിഞ്ഞ്. ഇനി നെക്സ്റ്റ് എന്ത് നോക്കും, എസ് ത്രീയും എസ് ഫോറും കൂടെ നോക്കും. എസ് ത്രീ എസ് ഫോറും എന്താണ്, ഔട്ട്പുട്ട് ഡിഫറൻ്റ് ആണ്. എസ് ത്രീ എസ് ഫോർ വരുന്ന ഈ ബോക്സ് നമ്മൾ ക്രോസ് ചെയ്യും. ഇനി എസ് ത്രീയും എസ് ഫൈവും കൂടെ നോക്കുമ്പോൾ രണ്ടും സെയിം ആണ്. ഇപ്പോൾ എസ് ത്രീയുടെ കഴിഞ്ഞ്. ഇനി എസ് ഫോർ എസ് ഫൈവ് നോക്കുക, ഔട്ട്പുട്ട് ഡിഫറൻ്റ് ആണ്. അപ്പം എസ് ഫോറും എസ് ഫൈവും കൂടെ വരുന്നത് ഇതാണ്, അത് നമ്മൾ ക്രോസ് ചെയ്ത്. അപ്പോൾ ഒരു സ്റ്റേജ് നമ്മളുടെ കഴിഞ്ഞ്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റെപ്പ് ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഈ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന കണ്ടീഷൻസ് നമ്മൾ നെക്സ്റ്റ് സ്റ്റേറ്റ് വെച്ചിട്ട് എൻ്റർ ചെയ്യും. ഓക്കെ, അപ്പോൾ അതിൽ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നത് നമ്മൾ എൻ്റർ ചെയ്യും. ഈ ഈ ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് സീറോ എസ് ടു ആണ്. എസ് സീറോയും എസ് ടുവും കൂടെ ഈക്വൽ ആവണമെങ്കിൽ എസ് ഫോർ ഈക്വൽ ടു എസ് ഫോർ ആവണം. എസ് ഫോർ ഈക്വൽ ടു എസ് ഫോർ. നെക്സ്റ്റ് വരുന്നത് എസ് ഫോർ ഈക്വൽ ടു എസ് ഫോർ, ഏതിലും കുഴപ്പമില്ല. അപ്പോൾ എസ് ഫോർ. അടുത്തത് എസ് ത്രീയും എസ് വണ്ണും സെയിം ആവണം. എസ് ത്രീ എസ് വൺ ഇല്ലേ, എങ്കിലല്ലേ അത് ഔട്ട്പുട്ട് സെയിം ആണ്. അപ്പം നെക്സ്റ്റ് സ്റ്റേറ്റിൽ എസ് സീറോ എസ് ടു സെയിം ആവണമെങ്കിൽ, എസ് സീറോ എസ് ടു സെയിം ആവണമെങ്കിൽ എസ് ഫോർ സെയിം ആണ്. എസ് ത്രീ ഈക്വൽ ടു എസ് വൺ ആവണം. ഓക്കെ, ഇനി അടുത്ത ഈ ബ്ലാങ്ക് കോളം, അത് എസ് സീറോയും എസ് ഫോറും കൂടാണ്. എസ് സീറോയും എസ് ഫോറും കൂടാണ്. അപ്പം അത് കോമൺ ആവണമെങ്കിൽ, എസ് സീറോയും എസ് ഫോറും സെയിം ആവണമെങ്കിൽ എസ് ഫോർ ഈക്വൽ ടു എസ് ടു വരണം. അല്ലെ, എസ് ഫോർ ഈക്വൽ ടു എസ് ടു വരണം. സിമിലർലി എസ് ത്രീ ഈക്വൽ ടു എസ് ഫൈവ് വരണം. എസ് ത്രീ ഈക്വൽ ടു എസ് ഫൈവ് വരണം. ഇനി അടുത്ത ബ്ലാങ്ക് ഇത് എസ് വണ്ണും എസ് ത്രീയും കൂടെ നോക്കുക. എസ് വണ്ണും എസ് ത്രീയും കൂടെ സെയിം ആണെങ്കിൽ എസ് ഫൈവ് ഈക്വൽ ടു എസ് ഫൈവ് വരണം. ഓക്കെ, എസ് ഫൈവ് ഈക്വൽ ടു എസ് ഫൈവ് വരണം. അടുത്തത് എസ് ത്രീ ഈക്വൽ ടു എസ് വൺ വരണം. എസ് ത്രീ ഈക്വൽ ടു എസ് വൺ വരണം. ഇനി ഈ ബ്ലാങ്ക് എസ് വണ്ണും എസ് ഫൈവ്, എസ് വണ്ണും എസ് ഫൈവും കൂടെ നോക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ കോണാണ്, എസ് ഫൈവ് ഈക്വൽ ടു എസ് വൺ വരണം, എസ് ത്രീ ഈക്വൽ ടു എസ് എസ് ടു വരണം. ഓക്കെ, എസ് ഫൈവ് ഈക്വൽ ടു എസ് വൺ വരണം, എസ് ത്രീ ഈക്വൽ ടു എക്സ് എസ് ടു വരണം. ഇനി ഈ ബ്ലാങ്ക് ആയിട്ടുള്ളത് അത് എസ് ടുവും എസ് ഫോറും കൂടെ, എസ് ടു എസ് ഫോർ സെയിം ആവണമെങ്കിൽ, എസ് ടു എസ് ഫോർ സെയിം ആവണമെങ്കിൽ എസ് ടു എസ് ഫോർ സെയിം ആവണം. നെക്സ്റ്റ് എസ് വൺ എസ് ഫൈവ് സെയിം ആവണം. എസ് വൺ എസ് ഫൈവ് സെയിം ആവണം. ഇനി ലാസ്റ്റ് ബ്ലാങ്ക് ആയിട്ട് എടുക്കുന്ന ഏതാണ്, എസ് ത്രീ എസ് ഫൈവ്. എസ് ത്രീ എസ് ഫൈവ് സെയിം ആവണമെങ്കിൽ, എസ് ത്രീ എസ് ഫൈവ് സെയിം ആവണമെങ്കിൽ എസ് ഫൈവ് എസ് വൺ സെയിം ആവണം, അതുപോലെ എസ് വൺ എസ് ടു സെയിം ആവണം. ഇതാണ് നമ്മളെ സ്റ്റെപ്പ് ടു എന്ന് പറയുന്നത്. ഓക്കെ, ബ്ലാങ്ക് ആയിട്ട് എടുക്കുന്നത് ആ കണ്ടീഷൻ നെക്സ്റ്റ് സ്റ്റേറ്റ് വെച്ചിട്ട് ഈക്വലൈസ് ചെയ്ത് എഴുതി. ഇനി നോക്കണം ഇതിനകത്ത് വരുന്ന കണ്ടീഷൻസ് ക്രോസ് വെച്ചിട്ട് നോക്കണം, ഏതെങ്കിലും ക്രോസ് ആയി പോകുമെന്ന് നോക്കണം. എസ് ത്രീ എസ് വൺ എസ് ത്രീ, എസ് വൺ എസ് ത്രീ നമുക്ക് പറയാറായിട്ടില്ല. നെക്സ്റ്റ് അടുത്ത് നോക്കുക, എസ് ഫോർ എസ് ടു, എസ് ഫോർ എസ് ടു, അത് നമുക്ക് അവരുടെ കോളം വന്നിട്ടില്ല. ഇനി എസ് ത്രീ എസ് ഫൈവ്, എസ് ത്രീ എസ് ഫൈവ്, അതും നമുക്ക് പറയാറായിട്ടില്ല. ഇനി എസ് വൺ എസ് ഫൈവ്, എസ് വൺ എസ് ഫൈവ്, എസ് വണ് എസ് ഫൈവ്,
അതും എൻ്റർ ആയിട്ടില്ല. ഫൈവ് ആ എസ് ടു എസ് ഫൈവ് എന്നുണ്ട്, ഇത് എസ് എന്നും ഈ എസ് ടു അവിടെ എന്താണ് ക്രോസ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ എസ് വൺ എസ് ടു ഇതുണ്ട്, ഇപ്പോൾ നമുക്ക് അത് ക്രോസ് വരും. അപ്പോൾ ഇത് ഓൾറെഡി ക്രോസ് ആയി പോവും. അതിനകത്ത് എസ് വൺ എസ് ഫൈവ് ക്രോസ് ആയിട്ടുണ്ട്, എസ് വൺ എസ് ഫൈവ് ക്രോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതും ക്രോസ് ആയി പോവും. ഇനി നെക്സ്റ്റ് വരുന്നത് എസ് വൺ എസ് ഫൈവ്, എസ് വൺ എസ് ഫൈവ്, എസ് വൺ എസ് ഫൈവ് ഓൾറെഡി ക്രോസ് ആയി. അപ്പോൾ ഇത് ക്രോസ് ആണ്, ഇതും ക്രോസ് ആയി പോവും. ഇനി നെക്സ്റ്റ് വരുമ്പം ഇത് മൂന്നെണ്ണം ക്രോസ് ആയിപ്പോയി. ഇനിയുള്ള ഇത് രണ്ടേ ഉള്ളൂ. ഇതിൻ്റെ കേസിൽ എസ് ഫോർ സെയിം ആണ്, എസ് വൺ ഈക്വൽ ടു എസ് ത്രീ, എസ് വൺ എസ് ത്രീ ഇത് ഓക്കെ ആണ്. അപ്പോൾ അതുപോലെ എസ് ഫൈവും സെയിം ആണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ക്രോസ് വരാത്തത് ഏതൊക്കെയുള്ളൂ? ഇത് ഒരെണ്ണവും ഇത് ഒരെണ്ണവും ക്രോസ് വരാത്തത്. ഓക്കെ, ബാക്കിയെല്ലാം ക്രോസ് ആയിപ്പോയി. അപ്പോൾ അത് ആ സ്റ്റേറ്റ് ഇക്വേഷൻ എഴുതുക. ഇതിൻ്റെ കേസിൽ എന്തൊക്കെ വരും കണ്ടീഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് ടിക്ക് ആവണമെങ്കിൽ എന്താവണം? എസ് വൺ ഈക്വൽ ടു എസ് ത്രീ കണ്ടീഷൻ വരണം അല്ലേ. അതുപോലെ ഇത് വരണമെങ്കിലോ എസ് സീറോ ഈക്വൽ ടു എസ് ടു ആയിരിക്കണം അല്ലേ. ഈ ഒരു ബോക്സ് ടിക്ക് വരണമെങ്കിൽ എസ് സീറോ ഈക്വൽ ടു എസ് ടു ആയിരിക്കും. അതുപോലെ എസ് വൺ ഈക്വൽ ടു എസ് ത്രീ ആയിരിക്കും. എസ് വൺ ഈസ് ഈക്വൽ ടു എസ് ത്രീ. ഇതാണ് അതിൻ്റെ അകത്ത് സ്റ്റേറ്റ് മിനിമൈസേഷൻ വരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ കേസിൽ നമുക്ക് എന്ത് എഴുതാം? എസ് ത്രീ എന്നുള്ള കോളം കളയാം, അതുപോലെ എസ് എസ് ടു എന്നുള്ള കോളവും. ഇതിനകത്തെ എസ് ടു എന്നുള്ള കോളം നമുക്ക് കളയാം. ഇപ്പോൾ എസ് ടു ഉള്ളടുത്ത് നമുക്ക് എസ് സീറോ വെച്ച് റീപ്ലേസ് ചെയ്യാം, അതുപോലെ എസ് ത്രീ എന്നുള്ള കോളം കളയാം. എസ് ത്രീ വരുന്നിടത്ത് നമുക്ക് എസ് വൺ വെച്ച് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ സ്റ്റേറ്റ് മിനിമൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ കേസിൽ ഇവിടെ സ്റ്റേറ്റ്സ് വരുന്നത് എസ് സീറോ, എസ് വൺ, എസ് ടു വരത്തില്ല, എസ് ത്രീ വരത്തില്ല, എസ് ഫോർ, എസ് ഫൈവ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എസ് ഫോർ, ഓക്കെ ഇവിടെ എസ് ഫോർ, എസ് ത്രീ ഉള്ളിടത്ത് നമ്മൾ എസ് വൺ വെച്ച് റീപ്ലേസ് ചെയ്യും. നെക്സ്റ്റ് എസ് ഫൈവ്, എസ് ത്രീന് പകരം നമ്മൾ എസ് വൺ വെച്ച് റീപ്ലേസ് ചെയ്യും. ഇനി എസ് ഫോർ ആണ്, ഇത് രണ്ടും പോയി, ഈ രണ്ട് ബോക്സ് പോയി. എസ് ടുവിന് നമ്മൾ എന്ത് വെച്ച് റീപ്ലേസ് ചെയ്യും? എസ് സീറോ വെച്ച് റീപ്ലേസ് ചെയ്യും. എസ് ഫൈവ് ഉണ്ട്, എസ് ഫൈവ് തന്നെ, എസ് വൺ സെയിം തന്നെ. എസ് ടുവിന് നമ്മൾ എസ് സീറോ വെച്ച് റീപ്ലേസ് ചെയ്യും. ഓക്കെ, ബാക്കി ഔട്ട്പുട്ടിന് ചേഞ്ച് ഒന്നുമില്ല, ഔട്ട്പുട്ട് ഇതുപോലെ തന്നെ ആയിരിക്കും. എസ് സീറോൻ്റെ ഔട്ട്പുട്ട് സീറോ വൺ ആയിരിക്കും. നെക്സ്റ്റ് എസ് വണ്ണിൻ്റെത് സീറോ സീറോ ആയിരിക്കും, എസ് ഫോറിൻ്റെത് സീറോ വൺ ആയിരിക്കും, എസ് ഫൈവിൻ്റെത് സീറോ സീറോ ആയിരിക്കും. ഇതാണ് നമ്മളുടെ റെഡ്യൂസ്ഡ് ടേബിൾ. ദിസ് ഈസ് അവർ പ്രസൻറ്റ് സ്റ്റേറ്റ്, നെക്സ്റ്റ് സ്റ്റേറ്റ് ഔട്ട്പുട്ട്. ദിസ് ഈസ് ദ റെഡ്യൂസ്ഡ് ടേബിൾ, സ്റ്റേറ്റ് ടേബിൾ. ഓക്കെ, ഇതിൻ്റെ കേസിൽ സ്റ്റേറ്റ് ടേബിൾ വന്നുകൊണ്ട് റെഡ്യൂസ്ഡ് സ്റ്റേറ്റ് ടേബിൾ വരച്ചാൽ മതി. ഇനി സ്റ്റേറ്റ് ഡയഗ്രാം വേണമെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ഈ നാല് സ്റ്റേറ്റ് വെച്ചിട്ട് ഇതിൻ്റെ സ്റ്റേറ്റ് ഡയഗ്രം നമുക്ക് ഡ്രോ ചെയ്യാൻ പറ്റി. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തുള്ള ക്വസ്റ്റ്യൻസ് സ്ഥിരം ചോദിക്കുന്നതാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഇതുപോലെ സ്റ്റേറ്റ് ഡയഗ്രം തരും. അപ്പോൾ സ്റ്റേറ്റ് ഡയഗ്രം തരുമ്പോഴത്തേക്ക് നമ്മൾ ഇതുപോലെ ടേബിൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം? ഇംപ്ലിക്കേഷൻ ടേബിൾ വെച്ചിട്ട് ചെയ്യണം. ഇതല്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇതുപോലെ ടേബിൾ വരും, അപ്പോഴത്തേക്ക് റെഡ്യൂസ്ഡ് ടേബിൾ മാത്രം വരച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ, വളരെ എളുപ്പമാണ്. ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്സ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏത് പ്രോബ്ലവും ഈ രീതിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ കംപ്ലീറ്റ് സൊല്യൂഷൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.